ഞങ്ങളുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇവിടെ വാദി ഷീസിലാണ് നിൽക്കുന്നത്. ഷീസ് പാർക്ക് ഇവിടെ കഴിഞ്ഞ ആഴ്ച ഇനാഗ്രേറ്റ് ചെയ്ത പാർക്കാണ്. അപ്പം ഞങ്ങൾ ഈ പാർക്ക് കാണാനും പിന്നെ വാദി ഷീസ് ഒന്ന് കാണാനും വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഫ്രണ്ട്സും ഉണ്ട്. രഞ്ജിത്ത് ചേട്ടനും പ്രശീബയാണ്. ഹായ്. കുറച്ച് പേർക്കെങ്കിലും ഇവരെ അറിയായിരിക്കും. ഇവർക്ക് ഒരു ചാനലുണ്ട്. ഇവരുടെ ചാനലിന്റെ ലിങ്ക് ഞങ്ങൾ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം എല്ലാവരും അതെ പ്രഷീബ രഞ്ജിത്ത്. അപ്പം എല്ലാവരും ചാനലിൽ കയറി കാണുക, അവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഇനി ഇവിടുത്തെ പാർക്കിന്റെ വിശേഷങ്ങൾ കാണാം. ഈ കാണുന്നതാണ് ഷീസ് പാർക്കിൻ്റെ ഒരു വ്യൂ. ചുറ്റും മൗണ്ടൻസ് അതിൻ്റെ നടുക്കാണ് ഈ പാർക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് 3 ലെയറായിട്ടാണ് ഇപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ചെയ്തേക്കുന്നത്. ഇത് ശരിക്കും ഇത് കാണാൻ ഭംഗി രാത്രിയിലാണ്. അപ്പോൾ ഞങ്ങളിപ്പം പോയിട്ട് ഇനി രാത്രിയിൽ വന്നിട്ടാണ് ശരിക്കും എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇനി വദിഷീസ് ജസ്റ്റ് ഒന്ന് കയറി ഈ വ്യൂ ഒന്ന് കണ്ടിട്ട് ഇനി രാത്രിയിൽ വന്നിട്ട് നല്ലപോലെ കാണാം. ഹോളിഡേ ഒക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. രാവിലെ തന്നെ കുറേ പേര് ജോഗിങ്ങിന് ഇറങ്ങിയവരും അങ്ങനെയൊക്കെ കുറേ ഉണ്ട്. പിന്നെ ഇപ്പോൾ അത്യാവശ്യം രാവിലത്തെ ഒരു വെയിലൊക്കെ തെളിഞ്ഞ് വരുന്നതുകൊണ്ട് ഇപ്പോൾ ഒരു ചൂടൊക്കെ ഉണ്ട്. നല്ലപോലെ നല്ല ഭംഗിയിലാണ് ചെയ്തേക്കുന്നത്. നിറച്ച് ചെടികളും പച്ചപ്പും ഒക്കെ ആയിട്ട്. ഇവിടെ തന്നെ ബാർബിക്യൂ ചെയ്യാനുള്ള ഫെസിലിറ്റി അവർ തന്നിട്ടുണ്ട്. ഇവിടെ തന്നെ കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ ഉണ്ട്. നല്ല ലാർജ് സ്പേസ് ആണ്. കുട്ടികൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് പോവില്ല. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുവാണ്. ഇനിയിപ്പോൾ നമുക്ക് രാത്രിയിൽ വന്നിട്ട് ഇവിടുത്തെ വ്യൂ കാണാം. ഈ കാണുന്നതാണ് നമ്മുടെ ഷീസ് പാർക്കിൻ്റെ ഒരു നൈറ്റ് വ്യൂ. നിറച്ച് ലൈറ്റ്സൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. ശരിക്കത് ഇവിടെ നിൽക്കുമ്പോഴാണ് അതിലൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിനി അകത്ത് പോയി കാണാം. ഇതാണ് കേട്ടോ പുതിയ പാർക്ക്. ഇവിടെ ഓപ്പൺ ചെയ്ത നല്ല തിരക്കാണ്. ലോങ് വീക്കെൻഡ് ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. ഇതെല്ലാം ആർട്ടിഫിഷ്യൽ വാട്ടർഫോൾ ആണ് കാണുന്നത്. ബാ ഇവിടെ എല്ലാം ഇപ്പോൾ ഇത് ഇങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചേക്കും കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ മേളിൽ കയറി പോകാനൊക്കെ ഉണ്ട്. ഇവിടെ ചിൽഡ്രൻസ് പ്ലേ ഏരിയ, ബാർബിക്യൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമുണ്ട്. എല്ലാവർക്കും വന്ന് ഒരു രാത്രി സ്പെൻഡ് ചെയ്ത് പോകാൻ പറ്റും. ഫാമിലിയായിട്ടൊക്കെ വന്ന് അടിച്ചു പൊളിച്ച് പോകാൻ പറ്റിയ സ്ഥലമാണ്. എല്ലാം നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയേക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ അടിപൊളി ഒരു ഫീലാണ്. പിന്നെ ഇപ്പോൾ തണുപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നല്ല തണുപ്പുണ്ട്. ഇവിടെ വഴക്ക് പിടിച്ച് ചാടി നടക്കുന്ന റയാനും അവരെ നോക്കി നിൽക്കുന്ന അപ്പനും അമ്മയും. എന്ത് പറയുന്നു ഷീസ് പാർക്ക് കണ്ടിട്ട്? എന്താണ് അഭിപ്രായം? എന്താണ് പ്ലാന്? അതെ, ഒരൊറ്റ എത്തിയതല്ലേ ഉള്ളു. എന്താണ് പ്ലാന്? പ്ലാൻ ഇതുവരെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഫുഡ് അടിക്കാനുള്ള പ്ലാനിങ് ആണ്. ഉറങ്ങാനാണോ വന്നേ? ഇല്ല, ഉറങ്ങാനല്ലോ. നമ്മൾ കുറെ സാധനങ്ങളായിട്ടൊക്കെ സെറ്റ് ചെയ്ത് നമ്മുടെ ഒരു കൂട്ടുകാർ വിളിച്ചിട്ട് നമ്മളോട് പറഞ്ഞ് അവിടെ പോയി മറിക്കാൻ തിരുത്താന്നൊക്കെയാ പറഞ്ഞത്. കുറെ സാധനങ്ങളായിട്ടൊക്കെ വന്നിട്ടുണ്ട്. സാധനങ്ങളെല്ലാം കാറിലുണ്ട്. കഴിഞ്ഞിട്ട് അതൊക്കെ എടുക്കണം. അതെ, എന്നാ ശരി, വാ നമുക്ക് ബാക്കി കാണാം. എന്നാ ഓക്കെ, അങ്ങനെ നോക്കാം. എന്തുണ്ട് പാർക്ക് കണ്ടിട്ട്? നല്ല അടിപൊളി പാർക്ക് ആണല്ലേ? ലൈറ്റ് ഒക്കെ മലയാളിക്കിടയിലുള്ള പാർക്ക്. അതെ, ഇത് ശരിക്കും നമ്മള് മേളിൽ പോയി കാണാൻ വന്നിട്ടില്ല. ഇതിപ്പോ ഞങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിൽക്കുന്നേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. അങ്ങോട്ട് കിഡ്സിന്റെ പ്ലേ ഏരിയ എല്ലാം ഉണ്ട് അവിടെ. അത് കഴിഞ്ഞിട്ട് ബാർബിക്യൂ ചെയ്യാനുള്ള സെക്ഷൻ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ മുകളിൽ കയറി നമുക്ക് മുകളിൽ കയറി പോയിട്ട് അവിടുന്ന് ഈ എൻറ്റയർ പാർക്ക് കാണാൻ പറ്റും.
ഇവിടെ ഇന്ന് നല്ല തിരക്കാട്ടോ. ലോങ് വീക്കെൻഡ് ഒക്കെ ആയതുകൊണ്ട് നിറച്ച ആൾക്കാരുണ്ട്. എല്ലാവരും രാത്രിയൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ പോകാനാണ്. അപ്പം നമ്മളതുകൊണ്ടാണ് നമ്മൾ ബാർബിക്യൂ ചെയ്യാനൊക്കെ ഉള്ള പ്ലാനിലൊക്കെയാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഇവിടെ ഫുൾ കറങ്ങിയിട്ട് നമ്മൾ അതൊക്കെ സെറ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ടെൻ്റൊക്കെ ആയിട്ട് വന്നിട്ടാണ് നിൽക്കുന്നത്. ടെൻറ്റ് ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി വന്ന് നല്ലപോലെ ടൈം സ്പെൻഡ് ചെയ്യാനുള്ള സമയമാണ്. ഭയങ്കര രസമായിട്ടാണ് എല്ലാം ബിൽറ്റ് ചെയ്തേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആട്ടോ. ഇവിടുന്ന് ഗ്രില്ല് ചെയ്യാനായിട്ട് നമുക്ക് ബാർബിക്യൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അവിടെ പോയി നിന്ന് നമുക്ക് അവിടെ പോയി നിന്ന് ബാർബിക്യൂ ചെയ്യാം. കിഡ്സിന് കളിക്കാനായിട്ട് ഇഷ്ടം പോലെ വലിയ ലാർജ് സ്പേസ് ആട്ടോ ഇത്. ഞങ്ങളിപ്പോൾ ഒരു സൈഡിൽ കൂടെ കയറി മുകളിലോട്ട് പോകാണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് കാണാം. ഇവിടെ നല്ല തിരക്കാട്ടോ. ഈ കാണുന്ന പോലെ തന്നെ ഈ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ കാണുന്ന പോലെ ഭയങ്കര തിരക്കാട്ടോ. ഇവിടെ മൊത്തം ഇത് 11,132 സ്ക്വയർ മീറ്റേഴ്സ് ആണ് ഈ പാർക്ക് അവർ ബിൽറ്റ് ചെയ്തേക്കുന്നത്. ഇത് കുറേ നമുക്ക് മുകളിലോട്ട് കയറി കണ്ട മേളിൽ കാണുന്ന നമുക്ക് അവിടെ പോയിരുന്ന ഈ പാർക്കിൻ്റെ ഫുൾ വ്യൂ കാണാൻ പറ്റും. നിറയെ ചെടികളൊക്കെ നട്ട് നല്ല അടിപൊളിയായിട്ട് വെച്ചേക്കും കേട്ടോ. ഇവിടെ എല്ലാം നല്ല രസമാണ്. നല്ല വെട്ടാണ്. നല്ല ഈ ലൈറ്റ്സൊക്കെ നല്ല ഭംഗിയുള്ള ലൈറ്റ്സൊക്കെ വെച്ച് ഇവിടെ ചെറിയ സിപ്പ് ലൈനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെ, സിപ്പ് ലൈനൊക്കെ പിള്ളേർക്ക് വേണ്ടി ഒരു സിപ്പ് ലൈൻ എക്സ്പീരിയൻസ് ഒക്കെ കിട്ടാനായിട്ട് അത് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഭയങ്കര ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ പ്ലേ ഏരിയ. ഇവിടെ വന്ന് ഇന്നിപ്പോൾ നല്ല തിരക്കായതുകൊണ്ടാണ്. എനിക്ക് ശരിക്കും വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോവാം. നമുക്കിനി മുകളിലോട്ട് പോയിട്ട് വരാം. മുകളിൽ പോയിട്ട് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ മുകളിൽ നിന്ന് കാണാം. ഇതാണ് ടോപ്പിനേക്കാളും ഇച്ചിരി താഴെ ഇതാണ് ടോപ്പ്. ഇവിടെ വരെ ഉള്ളു. ഇതാണ് എൻ്റെ ഇവിടെ നിന്നുള്ള വ്യൂ ആണ്. അത് നമ്മളുടെ എൻട്രൻസ് ആണ് ആ കാണുന്നത്. അവിടെ പോലീസ് ചെക്കിംഗ് ഉണ്ട്. ഒൺലി ഫാമിലീസ് മാത്രമേ അലൗഡ് ഉള്ളൂ. പാർക്കിങ് ആ കാണുന്നതാണ് എൻട്രൻസ്. നമ്മൾ കയറി വന്ന വഴിയാണ്. ഇത് 3ാമത്തെ ലെയറാണ്. സത്യം പറഞ്ഞ ഒരു ഗ്രാഫിക്സ് ചെയ്ത് വെച്ചിരുന്ന പോലെ ഉണ്ട് ഇത്. ഈ ഫോട്ടോ കാണുക. ഞാൻ 3-4 ഫോട്ടോ നെറ്റിൽ കണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച് കട്ട് ചെയ്ത് കയറ്റിയേക്കുന്നതാണ് നേരിട്ടിട്ട്. വന്ന് കണ്ടപ്പോഴാണ് നല്ലൊരു വ്യൂ. അപ്പോൾ ഞങ്ങളിവിടെ ഷീസ് പാർക്കിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾ താഴെ പോയി ഫുഡൊക്കെ ഉണ്ടാക്കിയാണ് കഴിക്കാൻ പോകുന്നത്. എന്നിട്ട് ഞങ്ങൾ നാളെ ആയിരിക്കും പോകുന്നത്. നമ്മൾ ചിക്കനും ഫിഷും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ നമ്മളിനി ബാർബിക്യൂ ചെയ്ത് കഴിക്കാനാണ് പോകുന്നത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ സൺറൈസ് ഒക്കെ കണ്ടിട്ടാണ് നാളെ ഇവിടുന്ന് പോകാൻ പോകുന്നത്. കുറേ സ്റ്റെപ്പ് ഇറങ്ങാനുണ്ട്. അപ്പം നമ്മളിനി ഇറങ്ങി താഴെ ചെന്നിട്ട് കാണാം. രണ്ട് സൈഡിലും നല്ല ഇതാട്ടോ. എന്ന് വെച്ചാൽ കുന്നിൻ്റെ പാറയൊക്കെ പൊളിഞ്ഞ് കിടക്കുവാണ്. ഒരു കുന്നിൻ്റെ ടോപ്പാണ് കേട്ടോ എക്സാക്ട്ലി. നമ്മൾ 18ാം പടി ടോപ്പോട്ട് ഇറങ്ങിയാണ്.
നമ്മളിനി പാർക്കിൽ നിന്ന് ഇറങ്ങുവാണ്. എന്നിട്ട് നമ്മളിവിടെ ബാർബിക്യൂ ചെയ്യാനൊക്കെ നല്ല തിരക്കാണ്. നമ്മൾ പാർക്കിൻ്റെ അടുത്ത് തന്നെ എവിടെയെങ്കിലും ഔട്ട്സൈഡായിട്ട് ക്യാമ്പിങ് ചെയ്യാനാണ് ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇനി നമുക്ക് ഞങ്ങളുടെ ക്യാമ്പിംഗ് സെറ്റപ്പൊക്കെ കാണാം. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ സ്ഥലമൊക്കെ സെറ്റാക്കിയിട്ട് ഞങ്ങൾ ഒരുവിധം എല്ലാം ടെൻറ്റൊക്കെ എടുത്ത് വെച്ചു. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഫുഡ് പ്രിപ്പറേഷനിലോട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ട്, അതുകൊണ്ട് നല്ല സേഫാണ്. ഇവിടെ എല്ലായിടത്തും ഇഷ്ടംപോലെ ഫാമിലീസും ആൾക്കാരും ഒക്കെ ആയിട്ട് എല്ലാവരും ഫുഡൊക്കെ ഉണ്ടാക്കി എടുക്കുകയാണ്. നമ്മളും ഇവിടെ എല്ലാം സെറ്റായി വരുന്നു. ഞങ്ങളുടെ ചിക്കൻ ഇങ്ങനെ നല്ല അടിപൊളിയായി ഗ്രില്ലായിരിക്കുന്നു. അതെ, നമ്മുടെ 2 ഷെഫുകൾ മാസ്റ്റർ ഷെഫുകളാണ്. അതെ, നോൺ വെജ് കഴിക്കാത്ത മാസ്റ്റർ ഷെഫ്. ഇവിടെ എല്ലാം ഇഷ്ടം പോലെ ആൾക്കാരാണ്. എല്ലാവരും ഇവിടെ ഫാമിലി ആയിട്ടൊക്കെ വന്ന് ഫുഡൊക്കെ കുക്ക് ചെയ്ത് കഴിക്കുവാണ്. ഇവിടെ ഞങ്ങളുടെ ടെൻറ്റ് ഇവിടെ അവർ ഫുഡ് ലൈറ്റായിട്ട് കഴിക്കാൻ തുടങ്ങി. ഇത് നേരെ പാർക്കിൻ്റെ താഴെ കേട്ടോ, മേളിലായി ഇരുട്ട് കാണുന്ന നമ്മുടെ പാർക്കാണ്. നമ്മൾ കണ്ട ഷീസ് പാർക്ക്. ഇപ്പോൾ എല്ലാം അടച്ചു, ലൈറ്റെല്ലാം ഓഫ് ചെയ്തു. രാത്രിയിൽ ആ ഫുൾ ലൈറ്റ് കണ്ട സ്ഥലമാണ്. ഫുൾ മൂണൊക്കെ ആയിട്ട് നല്ല അടിപൊളിയൊരു എക്സ്പീരിയൻസ് ആണ്. ഞങ്ങളെല്ലാവരും ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ എങ്ങനെയുണ്ട് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ്? സ്ഥലം എങ്ങനെയുണ്ട്? ഇല്ല, എല്ലാം ഞങ്ങളുടെ ഫുഡ് ഐറ്റംസ് ഒക്കെ എല്ലാം പറക്കി വെക്കുന്നു. ഞങ്ങൾക്ക് കപ്പയുണ്ട്, സ്വീറ്റ് പൊട്ടാറ്റോ ഉണ്ട്, മുളക് ചമ്മന്തി ഉണ്ട്, പിന്നെ നമുക്ക് സാലഡ് ഉണ്ട്, സാലഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അച്ചാറുണ്ട്. മീൻ ഇനി നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എല്ലാം വരട്ടി വെച്ചേക്കാണ്, അതിന് ഗ്രില്ല് ചെയ്യണം. ഇനി നമ്മുടെ ചിക്കൻ ഇപ്പം റെഡിയാവും. ഇനിയിപ്പോൾ ഞങ്ങൾ കഴിച്ച് ഇതൊക്കെ കഴിഞ്ഞ് ഇവിടെ റെസ്റ്റൊക്കെ എടുത്ത് മോർണിംഗ് ഞങ്ങൾ ഇവിടുന്ന് പോകും. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ പോകേണ്ടത്. അതിപ്പോൾ നമ്മൾ എവിടെ പോയാലും അങ്ങനെ തന്നെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ പ്ലാസ്റ്റിക്കും കാര്യങ്ങളും എല്ലാം സെപ്പറേറ്റ് ഞങ്ങൾ എല്ലാം പറക്കിയെടുത്ത് ഞങ്ങളിവിടെ ക്ലീൻ ചെയ്തിട്ടാണ് ഞങ്ങൾ കിടന്നുറങ്ങിയത്. നമ്മളിനി മോർണിംഗ് എണ്ണീറ്റിട്ട് നമ്മളിവിടെ ഒരു ഓഫ് റോഡ് റൈഡാണ് പോകുന്നത്. ഇവിടെ കുറച്ച് അകത്തേക്ക് പോകാനുണ്ട്. അപ്പോൾ നമുക്കിനി രാവിലെ കാണാം. രാവിലെ സൂര്യൻ ഉദിച്ചിട്ട് ശരിക്കും നമ്മുടെ പാർക്കിലോടൊക്കെ നല്ലപോലെ സൂര്യപ്രകാശം അടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല രസമാണിത് കാണാൻ. മൗണ്ടൻസ്, ചുറ്റും മൗണ്ടൻസ് ആണ്. ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്, ഭയങ്കര നല്ല എക്സ്പീരിയൻസ്. ഇനി ഞങ്ങൾ ജസ്റ്റ് കുറച്ച് അകത്തേക്ക് പോകാനാണ് പോകുന്നത്. അവിടെ അങ്ങോട്ട് കുറേ ഫാമുകളും ഒക്കെ ഉണ്ടെന്നാണ് കേട്ടേക്കുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഇനിയൊന്ന് പോയി നോക്കാം. അങ്ങോട്ട് ഓഫ് റോഡാണ്, നല്ല എല്ലാം കല്ലും മണ്ണും ഒക്കെ ഉള്ള റോഡുകളൊക്കെയാണ്. നമ്മുടെ വണ്ടിക്ക് പോകാൻ പറ്റുന്നിടത്തോളമാണ് ഞങ്ങൾ പോകാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. ഇവിടെ ഈ പോകുന്ന വഴിയിൽ 2 സൈഡിലായിട്ട് ചെറിയ ചെറിയ ഫാമുകളൊക്കെയാണ് കാണുന്നത്. പിന്നെ ചെറുതായിട്ട് എല്ലാവരും കൃഷി ചെയ്തേക്കുവാണ് 2 സൈഡിലൊക്കെ ആയിട്ട്. ചെറുനാരകവും മാവും പിന്നെ നമ്മുടെ വാഴയൊക്കെയും കണ്ടു. കൂടുതൽ ഈന്തപ്പനയൊക്കെ തന്നെയാണ് വെച്ചേക്കുന്നത്, എന്നാലും അല്ലാതുള്ള കാര്യങ്ങളും അവർ വെച്ചിട്ടുണ്ട്. കോഴി, വാഴ, മൽബറി. ഇവിടെ ശരിക്കും ഇതിൻ്റെ ഉള്ളിലോട്ട് എല്ലാ ആൾക്കാരും ക്യാമ്പിങ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ കുറച്ചും കൂടെ പുറത്തോട്ട് മെയിൻ റോഡിലോട്ടാണ് ഞങ്ങൾ ക്യാമ്പിങ് ചെയ്തത്. പക്ഷേ ഇവിടെ ഒരുപാട് ഉള്ളിലോട്ട്, അതായത് നല്ലപോലെ
പ്ലേസ് പരിചയമായിട്ടുള്ളവരെല്ലാം കുറേ ഉള്ളിലോട്ട് പോയിട്ടും പിന്നെ കുന്നിൻ്റെ മുകളിലൊക്കെ ക്യാമ്പ് ചെയ്തവരൊക്കെ നമുക്ക് കാണാനുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആണ്. ഇനി നെക്സ്റ്റ് ടൈം ഞങ്ങൾ എന്തായാലും വരുമ്പം കുറച്ചും കൂടെ ഉള്ളിലോട്ട് വന്നിട്ടായിരിക്കും ഞങ്ങളും ക്യാമ്പ് ചെയ്യത്തുള്ളൂ. അപ്പം ഞങ്ങൾ ഇവിടുത്തെ ഓഫ് റോഡ് റൈഡൊക്കെ ഒന്ന് ഞങ്ങളുടെ വണ്ടിക്ക് പോകാൻ പറ്റുന്നതിൻ്റെ അത്രയോ ഞങ്ങൾ വന്നു. ഇനി ഇനി ഇവിടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഇവിടെയൊക്കെ കണ്ടു. ഇനി ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. ഇനിയിപ്പോൾ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പൊ ഞങ്ങളുടെ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ രഞ്ജിത്ത് ചേട്ടനെയും പ്രശീബേനെയും ഡ്രോപ്പ് ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പൊ അവരുടെ വീട്ടിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഇവിടുന്ന് തന്നെ വൈകിട്ടപ്പോൾ പറയാമെന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങള് ഇപ്പൊ കണ്ടാൽ തന്നെ അറിയാം നല്ല ടയേർഡാണ്. ഒരു ദിവസം ശരിക്കും ആരും നല്ലപോലെ ഉറങ്ങിയിട്ടൊന്നുമില്ല. ഒരു റോഡ് സൈഡിൽ കിടന്ന് ഉറങ്ങുന്നത് ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടെ ഉള്ളവർ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതായത് നമ്മളെല്ലാവരും ഒന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവില്ല. ഇങ്ങനെ ഒരു രാത്രിയിൽ പോയി ഒരു റോഡ് സൈഡിൽ ടെന്റ് അടിച്ച് കിടന്നുറങ്ങുക അല്ലേ, എന്നിട്ട് നമ്മൾ സ്വന്തമായിട്ട് ഫുഡ് കുക്ക് ചെയ്ത് അവിടെ നിന്ന് കഴിക്കുക. സത്യം പറഞ്ഞാൽ ആദ്യം ഞങ്ങൾക്കൊരു പേടി ഉണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടാവും അല്ലേ, ആൾക്കാരൊക്കെ സേഫ് ആയിരിക്കും. പുതിയ സ്ഥലമാണ്, അതായത് പുതിയ ഡെസ്റ്റിനേഷനാണ്. ഇത് പുതുതായിട്ട് നിർമ്മിച്ച പാർക്കായതുകൊണ്ട് അതായത് മലകൾക്ക് ഇടയിൽ നല്ല രീതിയിൽ ചെയ്തേക്കുന്ന പാർക്ക്. പിന്നെ അടുത്തെങ്ങും വേറെ സ്ഥലങ്ങൾ വീടുകളോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളോ ഒന്നുമില്ല. ഈ ഒരു പാർക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ വിജനമായ സ്ഥലം, ഭയങ്കര മലനിരകൾ, അതിന്റെ ഇടയ്ക്ക് കൂടെ ചെറിയ ചെറിയ വഴികളാണ്. നല്ല ഫെസിലിറ്റീസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എവിടെ വേണേലും ഇരുന്ന് ഇത് ചെയ്യാം, ബാർബിക്യൂ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പാർക്ക് ഒരു 12 മണി 11 മണി ആകുമ്പോൾ ക്ലോസ് ആവും. അപ്പൊ അവിടുത്തെ ലൈറ്റൊക്കെ ആണ്. ഞങ്ങൾ അതിന്റെ തൊട്ട് താഴെയാണ് ഇത് ചെയ്തത്, ബാർബിക്യൂ ചെയ്തതും ഈ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് ടെന്റ് അടിച്ചതും എല്ലാം. അപ്പൊ പിന്നെ ഞങ്ങൾ പോയി ഇരുന്ന് കഴിഞ്ഞപ്പോ ഒരുപാട് ആൾക്കാർ വന്ന് നല്ല അവര് മ്യൂസിക് ഒക്കെ വെച്ച് നല്ല രസമാണ്. അത് ഭയങ്കര അൺഎക്സ്പെക്ടഡ്, മേ ബി ഞങ്ങൾക്ക് അറിയാത്തോണ്ടായിരിക്കും കേട്ടോ. ഫുൾ ഫാമിലീസ് വിത്ത് ലേഡീസ്, ഇവിടുത്തെ ആൾക്കാര്, അതായത് UAE നാഷണൽസ് എല്ലാം അവരുടെ മെയിൻ എൻജോയ്മെന്റ് അല്ലെങ്കിൽ ഹോബി ഇതാണ്. അവര് വണ്ടിയും എടുത്തോണ്ട് ഞങ്ങൾ പോകുന്ന വഴിക്ക്, അതായത് 2 സൈഡിലും ഹൈവേയുടെ 2 സൈഡിലും ഇഷ്ടം പോലെ ആൾക്കാര് ഫുൾ ഫാമിലി ആയിട്ട് ഫുൾ സെറ്റപ്പിൽ ബാത്റൂമൊക്കെ കൊണ്ടിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അങ്ങനെ കണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയി. പക്ഷെ അവിടെ ഞങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പോ ആരെയും കണ്ടില്ല. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ കുറെ ഫാമിലീസ് വന്നു, നല്ല രസമായിരുന്നു. കുറെ പിള്ളേരെ സെറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പുതിയ ഒരു ഡെസ്റ്റിനേഷൻ ആയതുകൊണ്ട്, നല്ല ഈ കോവിഡ് ടൈം കൂടെ ആയതുകൊണ്ട് നല്ല പോലീസിന്റെ ഭയങ്കര ക്രമീകരണങ്ങളുമാണ് അവിടെ. പെട്രോളിംഗ് ഉണ്ട്. പിന്നെ ഞങ്ങൾ ചെന്ന ടൈമിൽ ഫാമിലീസിനെ മാത്രമേ അലോഡ് ചെയ്യുന്നുള്ളായിരുന്നു അകത്തോട്ട് പോകാനായിട്ട്. വണ്ടിയും കൊണ്ട് അകത്തോട്ട് പോകാനായിട്ട്. പിന്നെ ആണെങ്കിൽ സൺസെറ്റ് സൺറൈസ് എല്ലാം കാണാനായിട്ട്, അത് മലനിരകളുടെ ഇടയിലായതുകൊണ്ട് നമ്മൾ ടോപ്പ് വ്യൂ നല്ലപോലെ കാണാൻ പറ്റും, സൺസെറ്റും സൺറൈസും. പിന്നെ ഓഫ് റോഡ് റൈഡ് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അടിപൊളി വഴിയാണ്. നല്ല എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് നല്ല അടിപൊളി വഴിയാണ്. ഭയങ്കര ടഫായിട്ടുള്ള വഴികളും ഉണ്ട്. അതായത് പാറക്കെട്ടുകളും അറിയാലോ. ഈ പിന്നെന്താ അവിടെ വാട്ടർഫാൾസും ഉണ്ട്, ആർട്ടിഫിഷ്യലും ഉണ്ട്, അല്ല നാച്ചുറലും വാട്ടർഫാൾസും ഉണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് ദൂരം പോയായിരുന്നു ഓഫ് റോഡ്. പിന്നെ നമ്മുടെ വണ്ടി അതിനോട് അനുയോജ്യമല്ലാത്തതുകൊണ്ട് പകുതി പോയിട്ട് തിരിച്ചു വന്നു. പക്ഷെ നല്ല സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. ട്രക്കിങ്ങിന് നല്ല ഒരു ഏരിയ ആണ്. ട്രക്കിങ് അടിപൊളിയാണ്. ഇപ്പോഴത്തെ ക്ലൈമറ്റിനും എല്ലാം അനുയോജ്യപ്പെട്ടതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് പോയി നോക്കണം. അത് ഭയങ്കര തിരക്കാണ്. ഇപ്പോൾ ഒരു ഉത്സവത്തിനുള്ള തിരക്കാണ്. ഈ കോവിഡ് ടൈം ആണെങ്കിലും എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് അവരെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. അടിപൊളിയാണ്. ന്യൂ ഫെസിലിറ്റിയും പിന്നെ എല്ലാം ഒരു മോഡേൺ ടെക്നിക്കാണ് അവിടെ യൂസ് ചെയ്തേക്കുന്നത്. അപ്പൊ എല്ലാവരും പോയി എക്സ്പീരിയൻസ് ചെയ്യണമെന്ന്
ഞങ്ങള് എന്താ റെക്കമെൻഡ് ചെയ്യും. നമുക്ക് എല്ലാവരോടും വിശ്വസിച്ച് പറയാൻ പറ്റും. അതായത് നല്ല പ്ലേസ് ആയിരുന്നു, ഫുൾ സെക്യൂരിറ്റി ഉണ്ട്, നമ്മള് എങ്ങനെ പോകുന്നത്, അതായത് അവിടുന്ന് പാർക്കിന്റെ അവിടുന്ന് ശരിക്കും ഓഫ് റോഡ് നമ്മൾ കുറെ പോയി കഴിയുമ്പോൾ നമ്മള് ഷാർജ ബോർഡർ ഒക്കെ ക്രോസ് ചെയ്ത് അതിന്റെ ഉള്ളിലത്തെ ഒരു ഒമാന്റെ അകത്തോട്ട് കയറും. അത് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാം കൊണ്ടും നല്ലതാണ്. നമുക്ക് ശരിക്കും പോയിട്ട് നല്ലപോലെ ടൈം സ്പെൻഡ് ചെയ്ത് റിലാക്സ്ഡ് ആയിട്ട് വരാം. മൗണ്ടൻസ് ഒക്കെ കണ്ട് പിന്നെ രാത്രിയിൽ ഇങ്ങനെ കിടന്ന് ഉറങ്ങാൻ ഒരു ഭയങ്കര ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഇതുവരെ അനുഭവിച്ചിട്ടില്ല. അത് ഫസ്റ്റ് ടൈം ആണ്. ഞങ്ങളുടെ കൂടെ എല്ലാവരും ഫസ്റ്റ് ടൈം ആയിരുന്നു. ഭയങ്കര നല്ല ഇതായിരുന്നു. അപ്പൊ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഞങ്ങളുടെ കൂടെ വന്നേ രഞ്ജിത്ത് ചേട്ടന്റെ പ്രശീബയുടെ അഭിപ്രായം കൂടെ നമുക്ക് ചോദിക്കാം കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു അവരുടെ എക്സ്പീരിയൻസ്? ഇതൊരു ട്രിപ്പ് ജീവിതത്തിലാക്കണം. കാര്യം പറഞ്ഞാൽ അത്രയ്ക്ക് എൻജോയ് ചെയ്തു. ഇന്നലെ പോയിട്ട് ഈ നിമിഷം വന്ന് കയറിയതുള്ളൂ. കയറി ഇതുപോലെ ഡ്രസ് പോലും ചേഞ്ച് ചെയ്തിട്ടില്ല. വന്ന് കയറിയതുള്ളൂ. എന്നിട്ട് വൈൻഡപ്പിയുള്ള വീഡിയോ, അവസാനത്തെ വീഡിയോ എടുപ്പാണ്. അപ്പം പോയി പറയാൻ ഇല്ലേ, വളരെ സ്റ്റേ ചെയ്തത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഞങ്ങള് 3 പേര് നീണ്ടു. ഞങ്ങൾ 3 പേരുമാണ് ആ ടെന്റിനകത്ത് കിടന്ന് ഉറങ്ങിയത്. അതൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല ലൈഫിൽ. നല്ലൊരു ചിക്കനും ഫിഷും സ്പൈസി ചിക്കൻ ചിക്കന്റെ പ്രിപ്പറേഷൻ ഫുള്ള് ഇതുമായിരുന്നു. സ്പൈസ് കൂട്ടിയിട്ട് കൊടുത്തതാ. അത് നമ്മുടെ വീഡിയോ കാണുമ്പോ അറിയാനുണ്ട്. ആ വീഡിയോ കൂട്ടിയിട്ട് അവന്റെ അവിടെ നിന്ന് കരയുന്നുണ്ട്. അപ്പൊ വീട്ടിൽ നമ്മൾ അടി ചെയ്തിട്ടുണ്ട്. ഇനി പോകുമ്പോ ഇനി ഇവിടുന്ന് തന്നെ എല്ലാം സെറ്റാക്കി കൊണ്ടുപോകാം. അവിടെ പോയി ഞങ്ങൾ എന്തായാലും ഇങ്ങനെ ചിക്കൻ ഒക്കെ മിക്സ് ചെയ്ത് നമ്മള് കുറെ കാര്യങ്ങൾ പഠിച്ചു. നെക്സ്റ്റ് ടൈം പോകുമ്പോ ഇതിനും ബെറ്റർ ആയിട്ട് ഞങ്ങള്. പിന്നെ അതുപോലെ തന്നെ പോകാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് നല്ല എക്സ്പീരിയൻസ് ആണ്. ചെയ്യണം ലൈഫിൽ തീർച്ചയായും. അപ്പൊ ഇവരിപ്പോ നമ്മളെ ഇവിടെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇനിയിപ്പോ അവർക്ക് തിരിച്ച് ദുബായിൽ പോകണം. ഇപ്പൊ ഏകദേശം ടൈം 7:30 കഴിഞ്ഞു. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട് അവർ ഇവിടുന്ന് ഇപ്പൊ പോവാണ്. അപ്പൊ അതാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ എല്ലാവരും പിന്നെ അതുപോലെ തന്നെ ഈ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇവരുടെ ചാനലും എല്ലാരും സപ്പോർട്ട് ചെയ്യണം. അങ്ങോട്ട് ചെന്ന് അഡ്വർടൈസ്മെന്റ് ആയിട്ടുണ്ട്. അതിലുപരി എനിക്ക് നാട്ടിൽ വെച്ച് അറിയാവുന്നതും എന്റെ വീടിന് അടുത്തുള്ളതുമാണ്. നാട്ടുകാരാണ് ഞങ്ങള്. അതന്നെ, അതുകൊണ്ട് ഒരു സന്തോഷമാണ്. ഞങ്ങള് ബ്ലോഗില് കൂടുതൽ ഞങ്ങളെ എൻജോയ് ചെയ്യുവായിരുന്നു. അതിനേക്കാളും കൂടുതൽ നമ്മള് എന്തോ ഫാമിലി ആയിട്ട് പോയ പോലെ ഒരു ഫീലിംഗ് ആണ്. എല്ലാവരും ശരിക്കും ട്രിപ്പാണ് ആദ്യം പ്ലാൻ ചെയ്തത്. അതിന് ശേഷമാണ് ഞങ്ങൾ അത് വ്ലോഗ് ആക്കാൻ തന്നെ ഐഡിയ ആയത്. ആദ്യം ട്രിപ്പ് പ്ലാൻ ചെയ്തത്. അപ്പൊ ഇതായിരുന്നു ഞങ്ങളുടെ 1 ഡേ ട്രിപ്പിന്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഒക്കെ. ഇവിടെ ഉള്ളവർ എന്തായാലും പോയി ട്രൈ ചെയ്യുക, എന്നിട്ട് എൻജോയ് ചെയ്യുക. അടിപൊളി സ്ഥലമാണ്. എല്ലാരും പോയി എന്താ പറയാ, നിങ്ങളും അത് എക്സ്പീരിയൻസ് ചെയ്താലേ അത് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാരും ട്രൈ ചെയ്യുക. അപ്പൊ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.